ഇത് എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ്. ഉണ്ടമുളക്, പപ്പയ്ക്ക, റേഷൻ പൂട്ടുമാണ് എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ സാധനങ്ങൾ. നിങ്ങൾ ഇതുപോലെ വല്ലതും കൃഷി ചെയ്യുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കണ്ടില്ലേ, ഇത് നല്ല സൂപ്പർ ചുമന്ന് തുടിച്ച് നിൽക്കുന്ന മുളകാണ് ഗേസ്. അതേപോലെ ചുമന്ന് തുടിച്ചിരിക്കുന്ന അടുത്ത മുളക്. ഇത് കണ്ടില്ലേ, ഓറഞ്ച് ആവാൻ വേണ്ടി നിൽക്കുന്നു. ഇത് ഓറഞ്ച് നിറമായ മുളക്. ഇത് പച്ച നിറമുള്ള മുളക്. ഇങ്ങനെ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞാണ് ഇതേ ചുവന്ന മുളകാകുന്നത്. ആദ്യം പച്ച, രണ്ടാമത് ഓറഞ്ച്, മൂന്നാമത് ചുവപ്പ്. ഈ 3 ഘട്ടം കഴിഞ്ഞാണ് ഈ മുളക് ഉണ്ടാകുന്നത്. നമുക്ക് ഇത് മുറിച്ചൊരു ചട്ടിയിലേക്ക് ഇട്ട് എന്നും വെള്ളം വെറ്റിക്കൊടുത്താൽ ഈ ഉണ്ടമുളകിൻ്റെ കുഞ്ഞു തൈകൾ കിട്ടും. അതും അതേപോലെ കൊണ്ട് നട്ടാൽ വലിയ കുറേ മുളകുകൾ നമുക്ക് കിട്ടും.